ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും ഒരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ വീഡിയോക്ക് ഒരു സ്പെഷ്യൽ കൂടി ഉണ്ട്. എൻ്റെയും മിക്കാടെയും 4th നിക്കാഹ് ആനിവേഴ്സറി കൂടിയാണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ ഡേ തന്നെ ഡേ ഇൻ മൈ ലൈഫ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു ഡേ ഇൻ മൈ ലൈഫാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാൻ ഇപ്പം വാക്കിങ്ങിന് വന്നു കേട്ടോ. രാവിലെ എണീറ്റ് നിസ്കരിച്ചു, ഫ്രഷായിട്ട് നിസ്കാരം കഴിഞ്ഞു. അപ്പോൾ ഞാൻ വാക്കിങ്ങിന് വന്നിട്ടുണ്ട്. 6 മണി കഴിഞ്ഞു. പക്ഷേ ഇന്ന് തീരെ ആൾക്കാരൊന്നും കാണുന്നില്ല. കാരണം ഇന്ന് എന്തോ മഴ ഇന്നലെ പെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പം പുറത്തിറങ്ങിയപ്പോഴായിട്ട് കാണുന്നത് നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുക. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഷട്ടിൽ കളിക്കണ കോട്ടിലൊക്കെ ഫുള്ള് വെള്ളമാണ്. പിന്നെ എന്താ പറയുക, ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞിട്ട് 4th ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിക്കാക്ക് ആനിവേഴ്സറി ആയിട്ട് ഒരു ഗിഫ്റ്റൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ഗിഫ്റ്റ്, വലുതൊന്നുമല്ല. അപ്പം ഞാൻ ബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇക്കാക്ക് അറിയില്ല അത് അവിടെ ഉണ്ട് എന്നുള്ളത്. ഇടയിൽ എപ്പോഴും ഒഴിവ് കിട്ടുമ്പോൾ കൊടുക്കണം. വെറുതെ ഒരു ഞാൻ നിക്കാഹ് ആനിവേഴ്സറിക്ക് അവന് കൊടുത്തിട്ടില്ല ഇതുവരെ ഗിഫ്റ്റ്. വെഡിങ് ആനിവേഴ്സറിക്ക് കൊടുക്കാറുണ്ട്. അപ്പം പ്രാവശ്യം നിക്കാഹ് ആനിവേഴ്സറിക്ക് കൊടുക്കാൻ വിചാരിച്ചു. നിക്കാക്ക് ആവശ്യമുള്ളൊരു സാധനം തന്നെയാണ്. അൺബോക്സ് ചെയ്യുമ്പോൾ കാണാം. ചിലപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഈ വീഡിയോയിലുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പം അത് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നടന്ന് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാൻ പോവുകയാണ്. പോകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ട് ചിക്കനൊക്കെ ഒന്ന് വാങ്ങിക്കണം. എന്ന് പത്തിരിയും ചിക്കൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. അതേപോലെ രാത്രിക്ക് നെയ്ച്ചോറും ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇന്നലെ രാത്രി തന്നെ. അപ്പോൾ ഇനി പോകുമ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വേണം പോവാൻ. എന്നിട്ട് പിന്നെ ഞാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കണം കാണിച്ചത്. ഇനി എന്നും ഒരേ കാണിച്ചത് തന്നെ കാണിച്ചിട്ട് നിങ്ങൾക്ക് ചടപ്പാവണ്ട. അത് കാരണം ഓക്കെ, ബൈ. അങ്ങനെ ഞാൻ നടന്ന് വന്നിട്ടുണ്ട്. വരുന്ന വഴിക്ക് ചിക്കനൊക്കെ വാങ്ങി. അപ്പം ഇനി ഈ ചിക്കൻ കൊണ്ട് ഞാനൊരു കറിയാണ് വെച്ചേക്കാൻ വിചാരിച്ചു. ഒരു കറിയാണ് വെച്ചാൽ പിന്നെ രാത്രി നെയ്ച്ചോറ് വെച്ചിട്ട് അതിൽക്കും ആ ഒരു കറി എടുക്കാം. രാവിലെ പത്തിരി ഉണ്ടാക്കാം, ചിക്കന് കറി വെക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് കഴുകി എടുത്തിട്ട് മസാല ആക്കി വെക്കട്ടെ. എന്നിട്ട് പിന്നെ കറി ഉണ്ടാക്കാൻ തുടങ്ങണം. അപ്പം എൻ്റെ ചിക്കൻ കറി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കനൊക്കെ കഴുകി എടുത്തു. ഇനിയിപ്പോൾ ഞാനിത് മസാല ആക്കി വെക്കാം. ഇപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു ചിക്കന് ചില ടൈപ്പിൽ ഞാൻ വാങ്ങിക്കുമ്പം ഒരു വെള്ള കളർ ഉണ്ടാവും കേട്ടോ. ചിക്കൻ്റെ ഒരു കറി വെച്ച് കഴിഞ്ഞാലും ചിക്കൻ ഒരു വെളുത്തും കൊണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ എനിക്കൊരു വൃത്തി തോന്നാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആദ്യം മസാല ആക്കി വെക്കാൻ വിചാരിച്ചു. ഇതേപോലെ നമ്മൾ പൊരിക്കാൻ വേണ്ടി മസാല ആക്കില്ല, അങ്ങനെ ആദ്യം ഒന്ന് മസാല ആക്കിയിട്ട് പിന്നെ കറിക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ കരുതുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ ചിക്കൻ പൊരിക്കുമ്പോൾ മസാല ആക്കുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ മസാല ആക്കി വെക്കുന്നുണ്ട്. ഇപ്പോൾ ചിക്കൻ മസാലയുടെ കൂട്ടൊക്കെ ഇപ്പോൾ നിങ്ങളിതിൽ കണ്ടില്ല. അതൊക്കെ തന്നെ ഞാൻ എല്ലാ പൊടി ഇടും. ഇങ്ങനെ പ്രത്യേക പൊടി ഇതൊന്നുമില്ല. എൻ്റെ അടുത്ത് അവിടെ മസാല എന്തൊക്കെ കണ്ടോ അതൊക്കെ ഞാൻ എടുത്തിടും. അപ്പോൾ ഞാൻ മസാല ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിക്കുള്ള ഉള്ളി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഉള്ളി ഇതൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ ചെറിയ ഉള്ളിയും വറ്റൽമുളകും തക്കാളിയും വേപ്പിൻ്റെ ഇലയും ഉള്ളിയും ഒക്കെ ഉണ്ട്. ഇനി ഇതൊക്കെ കൂടി വെച്ചിട്ടൊരു കറിയാണ് തട്ടിക്കൂട്ടുകയാണ്. അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ട് കുറേ ദിവസമായി കേട്ടോ. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കട്ടെ. അതിക്ക് വേണ്ട നമ്മുടെ സ്പൈസസ് ഉണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഇട്ട് കൊടുക്കുക. സ്പീഡിൽ കാണിക്കണം കേട്ടോ, കാരണം വെറുതെ ലെങ്ത്ത് ആവണ്ടല്ലോ. വീഡിയോ ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മസാല ഇതാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ അരിക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാതെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് അതിൽ വെള്ളം പറഞ്ഞിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് അയക്കാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിയിലൊന്നും പിടിക്കൂല, നല്ലൊരു ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ട് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതുകൂടിയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഇനി അതിക്ക് തക്കാളി നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ തക്കാളി പച്ചമുളക് അരച്ച് വെച്ചതുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുകൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പ് ഞാൻ കുറേ നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ട് മല്ലിച്ചപ്പ് ഇല്ല. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളം പാർന്നു കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കറി ആയി. ഇപ്പോൾ ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ വെള്ളം കൂടിയും പാർന്ന് വിസിലടുപ്പിച്ചാൽ കറിയായി. അപ്പോൾ ഈ കറി ഒന്നും റെഡിയാക്കി വെച്ചിട്ട് പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇന്ന് എന്തുണ്ട്, പിന്നെ ആ പരിപാടിക്ക് നിൽക്കണ്ടല്ലോ.
അപ്പം ഞാൻ കറി വിസിലടുപ്പിക്കാൻ വെക്കട്ടെ. അപ്പോൾ കറി അവിടെ ആവുന്ന സമയം കൊണ്ട് ഇനി പത്തിരിക്കുള്ള പൊടിയൊക്കെ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ 1.5 ഗ്ലാസ് പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ഉച്ചക്കും ഇനി പത്തിരി കഴിക്കാമെന്ന് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഡയറ്റൊന്നും ഇല്ല, ഫ്രീ ദിവസമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഉച്ചക്കൂടി പത്തിരി കഴിക്കാം, രാത്രി 2 പേർക്കും കൂടി നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് 1.5 ഗ്ലാസ് തന്നെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിലും ഉപ്പും ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കുക. പത്തിരി ഉണ്ടാക്കാനൊക്കെ പറയാത്ത മനുഷ്യന്മാരുണ്ടാവില്ലല്ലോ, പക്ഷേ എനിക്ക് അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഞാൻ ഇപ്പം ഇവിടെ വന്നിട്ട് യൂട്യൂബിലൊക്കെ നോക്കിയതിന് ശേഷമാണ് പഠിച്ചത്. പത്തിരി വാട്ടാൻ കേട്ടോ. പരത്തലൊക്കെ നമ്മളിപ്പം നാട്ടിലാകുമ്പോൾ ചെയ്യലുള്ളത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇനി പരത്തെടുക്കാൻ ആദ്യം വെള്ളം തിളക്കുമ്പോൾ പൊടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പാത്രം ഇപ്പോൾ അതാണ് കേട്ടോ. അതിന് തന്നെ പുറത്തേക്ക് ഇങ്ങനെ പോവായിരിക്കും പൊടി. ദേഷ്യം വരും, നമ്മളിങ്ങനെ കുറേ പൊടി താഴത്തേക്ക് പോകും. വലിയൊരു പാത്രം ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. തോനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പൊടി വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുഴക്കലാണ് പണി. അതിന് നിങ്ങൾ കുഴച്ചവർക്ക് അറിയുണ്ടാവും അതിൻ്റെ ഒരു പണി എന്താണെന്നുള്ളത് അല്ലേ. പണി എന്ന് പറഞ്ഞാൽ 1.5 പണിയാണ്. കൈയൊക്കെ ഇങ്ങോട്ട് ചൂടായിട്ട് പൊള്ളും. ഇത് കുഴക്കൽ കഴിഞ്ഞ് കൈയൊക്കെ റോസ് കളറായിട്ടുണ്ടാവും. നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോൾ നമുക്ക് കഴിക്കണമെങ്കിൽ നമ്മളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് വേണ്ടേ. അപ്പോൾ ഞാൻ എപ്പോഴൊന്നും പത്തിരി ഉണ്ടാക്കാറില്ല. എപ്പോഴേലൊക്കെ 2 ആഴ്ച 3 ആഴ്ച കൂടുമ്പോഴൊക്കെ ഒരിക്കലേ ഉണ്ടാക്കുകയുള്ളൂ. ഇതേപോലെ ഞാൻ ചീട എടുക്കുന്ന ദിവസമേ പത്തിരി ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഞാനിപ്പം ഇതേപോലെ ഒന്ന് വേഗം കുഴച്ചെടുക്കാം. പത്തിരിക്ക് പറഞ്ഞാൽ നല്ല രീതിയിൽ കുഴവ് ശരിയായിട്ട്, അതായത് കുഴക്കൽ ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പത്തിരി തന്നെ നന്നാവും കേട്ടോ. അത് നിങ്ങൾക്കും അറിയണ തന്നെയല്ലേ. അത് നല്ല സോഫ്റ്റായി കിട്ടണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് അതിന്മേൽ പണിയെടുക്കുക തന്നെ വേണം. ആ കയ്യിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ കൈപ്പത്തിയുടെ ഉള്ളിൽ ആ കൈപ്പത്തി വെച്ചിട്ട് നല്ലോണം അമർത്തി കൊടുക്കണം. അപ്പം ഞാനെന്തായാലും ഇപ്പം അങ്ങനെയാണ് കുഴച്ചെടുത്തിട്ട് പിന്നെ അത് മൊത്തത്തിലാണ് കുഴച്ച് വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ പ്രസ്സിൽ പരത്തിയെടുക്കും. പിന്നെ ഞാൻ പലകമ്മിയും പരത്തിയെടുക്കും കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ നാട്ടിലാവുമ്പോൾ മിക്കാടെ വീട്ടിലൊന്നും പലകമ്മ പരത്താറില്ല, ജസ്റ്റ് ആ പ്രസ്സിലൊന്നും പരത്തിയെടുക്കലുള്ളൂ. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് പലകമ്മ പരത്തിയിട്ട് അങ്ങനെ കഴിച്ചിട്ട് ഇപ്പം എനിക്ക് അങ്ങനെ എൻ്റെ വീട്ടിൽ അങ്ങനെ കേട്ടോ കഴിക്കാറ്. എൻ്റെ വീട്ടിൽ ഉമ്മ പലകമ്മ പരത്തിയിട്ടാണ് പത്തിരി ഉണ്ടാക്കാറുള്ളൂ. എങ്ങനെ എപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിലും എത്ര തിരക്കാണെങ്കിലും. അപ്പോൾ ഞാനും അതേപോലെ ഉണ്ടാക്കി. പിന്നെ ഷേപ്പ് നിങ്ങൾ നോക്കണ്ട, വല്ലാണ്ട് വട്ടമൊന്നും ആയിട്ടില്ല. എന്നാലും അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത ഇന്ത്യയുടെ ഭൂപടം പോലെ ഒന്നും ആയിട്ടില്ല കേട്ടോ. ഒരു അത്യാവശ്യം നോർമൽ ഒരു വൃത്താകൃതിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പത്തിരി അങ്ങനെ പരത്താനൊക്കെ ഇവിടെ വന്നിട്ടാണ് പഠിച്ചത്. അങ്ങനെ പരത്തലും ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ബാക്കി ഇനിയിപ്പോൾ എന്താ ചുട്ടെടുക്കണം. അപ്പോൾ എല്ലാം കൂടി പരത്തൽ കാണിച്ചാലേ ഭയങ്കര ലോങ് ആവും വീഡിയോ. അപ്പം ഞാൻ ചുട്ടെടുക്കണത് കാണിക്കണ്ട്. പിന്നെ പരത്തുമ്പോൾ ഷേപ്പൊന്നും നോക്കണ്ട, നമുക്കിപ്പോൾ എന്താ കഴിച്ചാൽ പോരെ, അതിലിപ്പോൾ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എൻ്റെ പത്തിരി ഉണ്ടോ നല്ല നൈസ് പേപ്പർ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നൈസ് പത്തിരി പറഞ്ഞാൽ അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്. നല്ല ഇതിലിനി പൊള്ളച്ചും വരും. ഇത് നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം നൈസ് പത്തിരി അങ്ങനെ ഇനി ഞാനിത് ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഇതിന് ഇക്കാക്ക് പോകേണ്ടി വന്നാലോ. അപ്പോൾ കറി അവിടെ ഞാൻ വിസിലൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അത് അവിടെ ഇനി കിടന്നിട്ട് ആയിക്കോളും. അപ്പോൾ പത്തിരി ഇതേപോലെ കണ്ടോ നന്നായിട്ട് പൊള്ളച്ച് വന്ന്. ഇപ്പം ഞാൻ ഒക്കെ റെഡിയാക്കി എടുത്തു കേട്ടോ. എല്ലാം റെഡിയാക്കിയതിന് ശേഷം കാണിക്കുകയാണ്. ഇപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഞാൻ തീ കൂട്ടി വെച്ചത് കാരണം തോന്നുന്നുണ്ട് ഒന്ന് കളർ മാറിക്കണേ. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ ഇങ്ങനെയാണ്, ബിഹൈൻഡ് ദി സീൻ ഇപ്പോൾ ഇങ്ങനെ ആകെ നാശമായിട്ടാണ് കിടക്കണം. ചിക്കൻ കറി അപ്പോൾ ഞാൻ തുറന്ന് നോക്കുമ്പം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഇതിൽ വെന്ത് കിട്ടിയിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതിലൊന്നും ചെയ്യാമല്ലോ, ചോർക്ക് കൂടി ഉള്ളതുകൊണ്ട് ഞാൻ തൂമിക്കണില്ല കേട്ടോ. പത്തിരിക്കും തേങ്ങ അരച്ച് വരുന്നില്ല, ഞങ്ങൾ 2 പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഒക്കെ ക്ലീനാക്കി എടുത്തു. അടുക്കളയിൽ നിന്ന് പോവുകയാണ്. ഇനി ചായ കുടിക്കാൻ ഇരിക്കുകയാണ്. ഞാനൊക്കെയും കൂടി ചായ കുടിക്കട്ടെ. അപ്പോൾ എന്താ ചായ കുടിച്ചതിന് ശേഷം പിന്നെ ഇക്കാക്ക് ഷോപ്പിൽ പോകണം. അപ്പോൾ അതിന് മുന്നേ ഇക്കാക്ക് ഒരു സർപ്രൈസൊക്കെ കൊടുക്കാനുണ്ട്. അത് കണ്ടത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കൊടുക്കാൻ വിചാരിച്ചു. ആ വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണും. ഞാനത് ഇട്ടിട്ടുണ്ട് കേട്ടോ ഇന്നലെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കാണണം. പിന്നെ ഇക്ക പോകുമ്പോഴാണ് ഞാൻ കൊടുത്തത് കേട്ടോ. അപ്പോൾ എന്താ ഗിഫ്റ്റ് എന്നും എങ്ങനെയൊക്കെ റിയാക്ഷൻ എന്താണെന്നൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ബ്ലാങ്കറ്റ് തിരുമ്പ സോപ്പ് ബോഡിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തിരുമ്പി മുകളിൽ കൊടുത്തിട്ട് രാവിലെ തന്നെ തിരുമ്പിട്ടോ. കുളിക്കുന്നതിന് മുന്നേ തന്നെ അതും തിരുമ്പി ഉണക്കിയിട്ടു. എന്നാൽ പിന്നെ എന്തുണ്ട്, അപ്പോൾ അത് അവിടെ കിടന്ന് ഉണങ്ങിക്കോളും രാത്രി ആകുമ്പോൾ. പിന്നെ അമ്പലത്തിൽ നിന്ന് എന്തോ ഒരു വിശേഷ ദിവസമാണ്, കുറേ ആൾക്കാരും പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ആ സൗണ്ട് കേട്ടിരുന്നത്. വീട് പൊളിച്ചിടുമായിരുന്നു അപ്പുറത്തെ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അടിച്ചോരി തുടച്ചു. പിന്നെ തിരുമ്പാണ്ടായിരുന്നു ഡ്രസ്സുകൾ, അതൊക്കെ തിരുമ്പി കുളിച്ചു. അതൊന്നും ഞാൻ പിന്നെ ഇതിൽ എടുക്കാൻ മറന്നു കേട്ടോ. സത്യം ഞാൻ മറന്ന് അടിച്ചോരിന് കഴിഞ്ഞ് പിന്നെ തുടക്കണതൊക്കെ ഞാൻ എടുക്കാൻ മറന്ന്. അപ്പോൾ അടിച്ചോരൽ കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിയും കഴിഞ്ഞിട്ട്
ഡ്രസ്സൊക്കെ ഉണക്കിയതിന് ശേഷം കേട്ടോ ഇപ്പോൾ ഈ വീഡിയോ എടുക്കണം. ഡ്രസ്സൊക്കെ ഉണക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പോയി നിസ്കരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ ചോറല്ല പത്തിരി കഴിക്കണം. അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഇനി ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ ഇനി എന്താ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലത്തെ ബാക്കിയുള്ള പത്തിരിയും കറിയും കൂടിയായിട്ട് കഴിക്കണത്. അപ്പോൾ അതാണ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രിക്ക് ഫ്രഷ് ആയിട്ട് ചോറുണ്ടാക്കാമല്ലോ വിചാരിച്ചു. എന്നിട്ട് പത്തിരിയൊക്കെ കഴിച്ച് ഞാൻ പിന്നെ എഡിറ്റിങ്ങൊക്കെ ഇരുന്നു, വീഡിയോസ് കാണാനൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് 4:30 ആയപ്പം ഇക്ക വന്നു. ഇക്കാക്ക് ഞാൻ ഡോറ് തുറന്നു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇക്ക വന്നിട്ട് പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇക്ക അതേപോലെ ഫോണിൽ നോക്കി കിടക്കും. 2 മണിക്കൂർ ഇക്ക അവിടെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, കിച്ചണിൽ പോയിട്ട് ഒരു 5:30 ആയപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് കിച്ചണിൽ പോയിട്ട് ഞാൻ നെയ്ച്ചോറിനുള്ള ഒരുക്കങ്ങൾ ചെയ്യാണ്. അപ്പോൾ അരി എടുത്തു, ഒരു 1.5 ഗ്ലാസ് അരി എടുത്തു. എന്നിട്ട് ഞാൻ അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് കറി ഉണ്ടായിന്ന് വെച്ചാൽ ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കിയപ്പം അതിൽ കറിയൊക്കെ കഴിഞ്ഞു പത്തിരിക്ക് എടുത്തിട്ട്. അപ്പോൾ അതിൽ പീസ് കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നുകൂടി ഒരു ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് നല്ലപോലെ ആക്കി എടുക്കുക വിചാരിച്ചിട്ട് അതിനുള്ള തയ്യാറെടുപ്പും പിന്നെ ഉള്ളി ഉണ്ടാക്കണം, സലാഡ്, നെയ്ച്ചോർക്കുള്ള സലാഡ് ഉണ്ടാക്കുകയൊക്കെ വേണം. അപ്പോൾ ആദ്യം ഈ അരി ഒന്ന് കഴുകിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കുതിർന്ന് ഒരു 20 മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് എടുത്താൽ മതിയല്ലോ. അങ്ങനെ അതവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കറിക്കുള്ള ഉള്ളിയും ഇതൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്. ഞാനിതൊന്നും വിശദമായിട്ട് കാണിക്കണില്ല, കാണിച്ചാൽ തന്നെ കാണിക്കണ്ടല്ലോ. അപ്പോൾ ഇതിനി ഉണ്ടാക്കിയതിന് ശേഷം കറി ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ കറിക്കുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടാട്ടോ ഞാൻ പിന്നെ അതിമക്ക് നിൽക്കുള്ളൂ. ഇടയിൽ ചെയ്യുന്ന പരിപാടിയില്ല. പിന്നെ ഉള്ളി ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെതായ ഒരു കുറവൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉള്ളിയിലായാലും മല്ലിച്ചപ്പും ക്യാരറ്റൊന്നും ഇട്ടിട്ടില്ല, നെയ്ച്ചോർക്കൊന്നുമില്ല. അപ്പോൾ കറി എന്തായാലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി രാവിലത്തേക്കാളും ഉഷാറായിട്ടു. ഞാൻ ഒന്നുകൂടി മസാലയൊക്കെ കൂട്ടിയിട്ടിട്ട് ഒന്നുകൂടി അടിപൊളിയാക്കിയിട്ടുണ്ട്. രാവിലെ നല്ല എണ്ണ തെളിഞ്ഞ് കണ്ടിരുന്നല്ലോ. ഇപ്പോൾ അതൊക്കെ നോർമലായി. അപ്പോൾ ഇക്കാക്ക് 6 മണിയായപ്പോൾ ഒക്കെ പോവാറായി. അപ്പോൾ വൈകുന്നേരം ഇട്ടപ്പോൾ 6 മണിക്ക് ഒക്കെ പോവാണ്. അപ്പോൾ ഒക്കെ പോയതിനു ശേഷം ഞാൻ എന്ത് ചെയ്തു, നെയ്യ് ഒഴിച്ചിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കാം വിചാരിച്ചു. അപ്പോൾ ആദ്യം ഈ മുന്തിരി മണ്ടിപ്പരിപ്പും ഉള്ളിയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അതൊന്ന് റെഡിയാക്കിയതിന് ശേഷം നെയ്ച്ചോറ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഇതുമൊക്കെ നിൽക്കണ്ടല്ലോ. അപ്പോൾ രാത്രി കുക്ക് ചെയ്യണ പരിപാടിക്ക് ഇഷ്ടമല്ല. മാക്സിമം ഞാൻ വൈകിട്ട് ചെയ്യാൻ നോക്കും, അതിൻ്റെ മുന്നേ ചെയ്ത് തീർക്കണം. അപ്പോൾ പിന്നെ ഞാൻ അത് ഉണ്ടാക്കി വെച്ചു. അതേപോലെ ഉള്ളി ഉണ്ടാക്കി, ചോറും ഞാൻ ഉണ്ടാക്കിയിട്ടോ, അതൊന്നും ഞാൻ കാണിച്ചില്ല. പിന്നെ ഞാൻ കറി ഉണ്ടാക്കിക്കോ. ഇനിയിപ്പം ചോറ് തുറന്നു നോക്കുമ്പം ഇതാണ് അവസ്ഥ. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ലതിൽ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി നല്ലൊരു കുഴഞ്ഞ ടൈപ്പ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ ഇഷ്ടമാവുകൊണ്ട് ഞാൻ അങ്ങനെ ആക്കിക്കണത്. ഇങ്ങനെ വെറുതന്നെയുള്ള നെയ്ച്ചോറ് ഇഷ്ടമല്ല. അപ്പം പിന്നെ നിസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞ് ഞാൻ എന്നത്തെയും പോലെ ഡയറി ചെയ്തെന്ന്. പിന്നെ സ്പെഷ്യൽ ഡേ ആണല്ലോ, വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ഡയറിയാണ്. ആ ഡയറി എഴുതുകയാണ്. ഞാൻ എന്തൊക്കെയാണ് പറയുന്നത് നിൽക്കുന്ന അറിയണില്ല. അപ്പോൾ അത് എഴുതി കഴിഞ്ഞ് പിന്നെ ഞാൻ ചോറ് നിട്ടോ ഒരു 7:45 ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എനിക്കുള്ള ചോറ് ഞാൻ കഴിച്ചു. കാക്കളത് അവിടെ വിളമ്പി വെച്ചു. അപ്പോൾ ചോറ് ഞാൻ എന്താ വെച്ചാൽ എനിക്ക് രാത്രി 9 മണി 10 മണി വരെയൊക്കെ ആ സമയത്ത് കഴിക്കണമെന്ന് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാനാണ് കഴിച്ചു. എന്നിട്ട് ഞാൻ പിന്നെ രാത്രി ടെറസിൽ പോയിട്ടോ, എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടെറസിലാകുമ്പോൾ പെട്ടെന്ന് കഴിയും, അതിന് വേണ്ടിയിട്ടോ. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ എന്തോ കാര്യമായിട്ടൊരു പ്രാർത്ഥനയൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പെട്ടെന്ന് തുറന്നു. അപ്പൊ കാക്ക വാങ്ങിയില്ല, നിൻ്റെന്ന് കുടിക്കാനാക്കാറല്ലേ? നെയ്ച്ചോറ് നേരായി ഞാൻ കഴിച്ചിട്ടുള്ളത്, നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പം എനിക്ക് ഇളനീർ ഷേക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ഞാനത് കുടിക്കുകയാണ്. അപ്പം ഇക്ക കുടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞല്ലോ നേരത്തെ, അത് വെറുതെ പറയുക കേട്ടോ. ഇക്ക കുടിച്ചിക്കണു, ഇക്ക പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്ത്യയിൽ നിന്ന് തട്ടിപ്പറിക്കുക. പിന്നെ ഇക്കാക്ക് ചോറ് കൊടുത്ത് ഇക്കത ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം വേറെ ഒന്നുമില്ലല്ലോ. ഇനിയിപ്പം ഇക്കാടെ ചോറ് നല്ല ആ പാത്രം കഴുകി വെച്ചാൽ കിടക്കണം, അത്ര തന്നെ ഉള്ളൂ. പിന്നെ അപ്പം ഇന്നത്തെ ഒരു ഡേ ഇൻ മൈ ലൈഫ് അവിടെ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതുപുത്തൻ വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. അതുവരേക്കും ബൈ, ഗുഡ് നൈറ്റ്.